വേനൽ ചൂടിന് ആശ്വാസമായി സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഈ മാസം 30 വരെ മഴയ്ക്ക് സാധ്യത. 40 കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതേസമയം ചൂട് വർദ്ധിച്ച പശ്ചാത്തലത്തിൽ 12 ജില്ലകൾ യെല്ലോ അലർട്ടും തുടരും. വിവരങ്ങളുമായി സനിസ ശോഭാചന്ദ്രനാണ് ചെയ്യുന്നത്. സനിസ, ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അതികഠിനമായ ചൂടാണ്. അതിനൊരു നേരിയ ആശ്വാസമാണോ ഈ മഴ? എന്തൊക്കെയാണ് വിവരങ്ങൾ ലഭിക്കുന്നത്? അതേ അഞ്ജലി, നേരിയ ആശ്വാസമായി 30 വരെ ഒറ്റപ്പെട്ട ഇടത്തരം മഴയ്ക്ക് സംസ്ഥാനത്ത് സാധ്യതയുള്ളതായിട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. പക്ഷേ 27 വരെ ഇത്തരത്തിൽ 12 ജില്ലകളിൽ ഉയർന്ന താപനില, 12 ജില്ലകളിൽ യെല്ലോ അലേർട്ട് തുടരുമെന്നും മുന്നറിയിപ്പുണ്ട്. ചൂടിന് ഒരു ചെറിയ ആശ്വാസം എന്നോളമായിരിക്കും മഴ പെയ്യുക. മഴയ്ക്കൊപ്പം 40 കിലോമീറ്റർ വേഗതയിൽ കാറ്റും ഉണ്ടാവും. ഉച്ചതിരിഞ്ഞ ഇടവിട്ട മഴയ്ക്കാണ് സാധ്യതയുള്ളത്. മഴയോടൊപ്പം ഇടിമിന്നൽ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ 12 ജില്ലകളിലാണ് ഉയർന്ന താപനില യെല്ലോ അലേർട്ട് തുടരുന്നത്. കൊല്ലം, കോട്ടയം, പാലക്കാട് ജില്ലകളിൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില രേഖപ്പെടുത്തിയിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, തൃശൂർ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുമെന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് ലഭിക്കുന്നത്. കൂടാതെ തിരുവനന്തപുരം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരും. ഇത്തരത്തിൽ സംസ്ഥാനം ചുട്ടുപൊള്ളുന്ന ഒരു രീതിയിലേക്കാണ് താപനില ഉയരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് 30 വരെ ഇടത്തരം നേരിയ മഴയ്ക്ക് ഒറ്റപ്പെട്ടയിടങ്ങളിൽ ജില്ലകളിൽ പല സ്ഥലങ്ങളിലും ഒറ്റപ്പെട്ട മഴ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് വരുന്നത്. ഈ കനത്ത വേനലിന് ഒരു ആശ്വാസമായിരിക്കുമെന്ന് തന്നെ പറയാം. ഇത്തരത്തിൽ താപനില ഉയരുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ ഹ്യൂമിഡിറ്റി വലിയ രീതിയിൽ കൂടിയിട്ടുണ്ട്. മനുഷ്യർക്ക് താങ്ങാവുന്നതിലും അധികമാണ് ചൂട്. ആ ഒരു സാഹചര്യത്തിൽ സൂര്യാതപം, അതുപോലെ തന്നെ നിർജ്ജലീകരണം ഇതിനൊക്കെ കാരണമാകുന്നുണ്ട്. പത്തനംതിട്ടയിൽ ഇന്നലെ ഒരാൾക്ക് സൂര്യാഘാതം ഏറ്റിരുന്നു. പലയിടങ്ങളിലും ഇത്തരത്തിൽ ചൂടുമായി ബന്ധപ്പെട്ട് ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള റിപ്പോർട്ടുകളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. ഈ ഒരു സമയത്താണ് നേരിയ മഴയ്ക്ക് ഒരു സാധ്യതയുള്ളതായിട്ട് മുന്നറിയിപ്പ് വരുന്നത്. അത് തീർച്ചയായും ഒരു ആശ്വാസമായിരിക്കും. എങ്കിൽ പോലും സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും വരും മാസങ്ങളിലും താപനില ക്രമാതീതമായി ഉയരുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. നിർജ്ജലീകരണവും അതുപോലെ സൂര്യാതാപം അത്തരം കാര്യങ്ങളൊക്കെ തടയാൻ വേണ്ടി എല്ലാ തരത്തിലുമുള്ള നിർദ്ദേശം സ്വീകരിക്കണമെന്നും ദുരന്ത നിവാരണ മഴ മുന്നറിയിപ്പ് വലിയൊരു ആശ്വാസം തന്നെയാണ്. ഇതിന്റെ വിവരങ്ങൾ നൽകിയത് സനിസയാണ്.